Okay, so good morning everyone once again, and welcome to the class. We will continue after a long time, I think. Some around 3 weeks are completed. So, how are you all? Are you all fine? Yeah, only one or two? Okay, so we will directly go to the lesson. Okay, we have to complete a little bit more lessons, and so we have to speed up a little bit, and so okay. Food for thought is page number 80. Food for thought. That is the new unit number 5. And now, how many states are there in India? How many states are there in India? Anybody can say? Allah can say. Unmute and say. 29. Yes, good. 29 states are there. So you can see a map of India there, and some states are marked with their numbers. Some other food items are there given. Its answers are also there. We don't have the time to go through all that. Let that be. You can go through that one later. We will now directly go to the lesson. It is section 1, learning to cook. Do you know to cook? How many of you know to cook? Ethra perku cook cheyan ariyam endengilum? Only Adira. There is Ashwin, Heaven. Okay, was there? Okay, many. Some are there. Down your hands when you can. Sir, clear hai. Ek aur thoda video off hai gote. Okay, okay. Okay, about learning to cook. Learning to cook. This is an extract from the Children of the New Forest by Captain Frederick Myatt. The book is set in 1640s during the English Civil War between the supporters of King Charles I and the parliamentarians. The parliamentarians burned down the mansion of Colonel Beverley, a supporter of King Charles. Colonel Beverley was earlier killed in battle. His 4 children are rescued by Jacob Armitage, who was loyal to their father. Jacob brings them up to his as his grandchildren. Read about these 4 children who discover a new life in the forest. You see, this is an extract from the Children, from the Children of the New Forest. It's a book, or it's a story. What is the title of the story? The Children of the New Forest. The Children of the New Forest. Written by Captain Frederick Myatt. The book is set in the 1640s during the English Civil War. You see, this story or this book is written in the 1640s. 1640s means what? 1640s എഴുതിയ ഒരു ബുക്കാണത്. ആ ബേസ് ചെയ്തിരിക്കുന്നതാണ് അതിനെ. 1940s ഇംഗ്ലീഷ് സിവിൽ വാറിനെ ബേസ് ചെയ്ത് എഴുതിയിരിക്കുന്ന സിവിൽ വാർ ബിറ്റ്വീൻ ദ സപ്പോർട്ടേഴ്സ് ഓഫ് കിങ് ചാൾസ് വൺ ആൻഡ് ദ പാർലമെന്റേറിയൻസ് The parliamentarians burned down the mansion of Colonel Beverley. Colonel. How do you read that one? Colonel. Colonel. Spelling is C-O-L-O-N-E-L. Colonel. തൊട്ടുമുകളത്തെ ലൈനിലുള്ളതും കിങ് ചാൾസ് ആണ്, ചാർലസ് അല്ല. ചാർലസ് എന്നല്ല നമ്മൾ പറയാ, ചാൾസ്.
കിങ് ചാൾസ് വൺ ആൻഡ് ദ പാർലമെന്റേറിയൻസ് അല്ലെ, പാർലമെന്റേറിയൻസ് ബാക്കിയുള്ള ഭരണകർത്താക്കളും ചാൾസ് സപ്പോർട്ടേഴ്സ് ഓഫ് കിങ് ചാൾസും തമ്മിലുള്ള യുദ്ധമായിരുന്നു എങ്കിൽ സിവിൽ വാർ. The parliamentarians burned down the mansion of Colonel Beverley. Mansion എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഹൗസ് ആണ്. സപ്പോർട്ടർ ഓഫ് കിങ് ചാൾസ് കേണൽ ബീവൽറിയുടെ ഒരു മാൻഷൻ പാർലമെന്റേറിയൻസ് കത്തിച്ചു കളഞ്ഞു. സപ്പോർട്ടർ ഓഫ് കിങ് ചാൾസ് ആയിരുന്നു കേണൽ ബീവൽറി. കേണൽ ബീവൽറി വാസ് ഏർലിയർ കില്ഡ് ഇൻ ദ ബാറ്റിൽ. അദ്ദേഹം യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു. His four children, the children of Colonel Beverley, his four children are rescued by Jacob Armitage. Rescued, what is rescue? What is rescue? നമ്മുടെ രക്ഷപ്പെടുത്തുക. രക്ഷപ്പെടുത്തുക, ഗുഡ്. റെസ്ക്യൂ ഓപ്പറേഷൻസ്, ഫ്ലഡ് ഒക്കെ വന്നപ്പോ നമുക്കറിയാം റെസ്ക്യൂ ഓപ്പറേഷൻസ് ആർ ഇൻ ഫുൾ ഫ്ലൈറ്റ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അതെന്താണ്? രക്ഷപ്പെടുത്താനുള്ള ശ്രമമാണ് റെസ്ക്യൂ. സോ ഹിയർ റെസ്ക്യൂഡ് ഈ ഫോർ ചിൽഡ്രൻ ആർ റെസ്ക്യൂഡ് ബൈ ജേക്കബ് ആർമിറ്റേജ് ഹു വാസ് ലോയൽ ടു ദെയർ ഫാദർ. അവരുടെ ഫാദറുമായിട്ട്, അതായത് ഈ നാല് കുട്ടികളുടെ ഫാദറുമായിട്ട് ഭയങ്കര ക്ലോസ് ഫ്രണ്ട് ആയിരുന്നു. ക്ലോസ് ആയിരുന്ന ആര്? ജേക്കബ് ആർമിറ്റേജ് എന്ന് പറയുന്ന ആള്. അദ്ദേഹം ഈ പിള്ളേരെ നാല് പേരെ രക്ഷിച്ചു. Jacob brings them as his grandchildren. Grandchildren ayittu valarthikondu veligeya. So read about these four children who discover new life in the forest. They are in forest. Have you gone to a forest? Idil aarengilokke forestil poyittundo? Undu. Harinandundu vere harille ഇല്ല. ഓക്കെ, അതിലുണ്ട്. ഓക്കെ, കണ്ടിട്ടുണ്ട്. യു ഹാവ് സീൻ. എന്തിനായിരിക്കും ഫോറസ്റ്റിൽ പോയത്? നമ്മുടെ പൂർവികരെ കാണാനാണോ? അല്ല, നമ്മുടെ പൂർവികർ എന്ന് പറഞ്ഞ ആരാ? മങ്കീസ്. അവരെ കാണാൻ പോയതാണോ? അവരെ കാണാൻ ഈ പറഞ്ഞ നമുക്ക് ഫോറസ്റ്റ് വരെ പോകേണ്ട കാര്യമില്ല. നമുക്കിപ്പം പുറത്തൊക്കെ നോക്കിയാൽ മതി. ചിലപ്പോൾ ഇതിലേക്ക് ഈ നമ്മുടെ സ്ഥലങ്ങളിലൊക്കെ ചിലപ്പോൾ മങ്കീസ് വരാറുണ്ട്. ഓക്കെ, ഇപ്പോൾ മങ്കീസ് മാത്രമല്ല, ഞാനതൊരു ജസ്റ്റ് ആലങ്കാരികമായിട്ട് പറഞ്ഞതേ ഉള്ളൂ. ദർ ആർ മെനി ആനിമൽസ് ഹു ആർ വെരി ഗുഡ് ടു സീ. നമുക്ക് കാണാൻ കൊള്ളാവുന്ന ഇഷ്ടംപോലെ മൃഗങ്ങളുണ്ട് ഫോറസ്റ്റിൽ. മൃഗങ്ങളും പക്ഷികളും ഒക്കെ നല്ല സൂപ്പറായിട്ട് നമുക്ക് വ്യൂ തരുന്ന ഒരു ഒരു അറ്റ്മോസ്ഫിയറാണ് ഫോറസ്റ്റ്. Thick lot of forest and rock trees and so on. Very interesting actually. നല്ല രസമുണ്ട്. അങ്ങനെ ഒരു അറ്റ്മോസ്ഫിയർ നമ്മൾ ഈ സിറ്റി ലൈഫിൽ നിന്നൊക്കെ അങ്ങോട്ടൊന്ന് ഒരു ഫോറസ്റ്റിൽ ഒന്ന് പോയിട്ടുണ്ടെങ്കിൽ വളരെ കാം ആൻഡ് ക്വയറ്റ് ആണ്. പക്ഷികളുടെയും മൃഗങ്ങളുടെയും സൗണ്ട് മാത്രം നമുക്ക് കേൾക്കാം. അല്ലെങ്കിൽ വല്ല നദികളോ പുഴയോ അല്ലെങ്കിൽ തോടോ ഒക്കെ ഉണ്ടെങ്കിൽ അതോട് ഇരുന്ന് വെച്ച് കേൾക്കാം. വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. സോ വി ഗെറ്റ് ഫ്രഷ് എയർ ഓൾസോ. ചിലപ്പോൾ വല്ല ആനയൊക്കെ വന്ന് ചിലപ്പോൾ ഇങ്ങനെ തോണ്ടി വിളിക്കും, എന്തൊരു വിശേഷം എന്നൊക്കെ ചോദിക്കും. ചിലപ്പോ അങ്ങനെ കുമ്പി കൈ കൊണ്ട് ഇങ്ങനെ പറയും, നമ്മൾ അങ്ങോട്ട് നോക്കിയിരിക്കുമ്പോ പറയും, ഒന്നിങ്ങനെ ഒന്ന് തോണ്ടി വിളിക്കും. എന്ത് ചെയ്യും? ഹലോ, എന്തുണ്ട്, സുഖമാണോ, ഞങ്ങളുടെ അതിഥിയായിട്ട് വന്നത് എന്തിനാന്നൊക്കെ ചോദിക്കും. ചിലപ്പോ ആന ഇങ്ങനെ ചോദിക്കുമോ? ഇല്ല, നേരെ കുത്തിയെടുത്ത് ഇങ്ങനെ ഒരു എയർ വെച്ച് കൊടുക്കും. പറന്ന് നമ്മൾ നമ്മുടെ സ്ഥലത്ത് തന്നെ വീണ്ടും എത്തും. അല്ലെ, നടന്നു പോകാതെ വിമാനമില്ലാതെ നമുക്ക് പറഞ്ഞു പോലെ അതൊക്കെ ചിലപ്പോൾ പറ്റിയേക്കും. ഓക്കെ, എനിവേ, ഹിയർ ഈസ് വെരി ഇൻട്രസ്റ്റിംഗ്. ലൈഫ് ഇൻ ദ ഫോറസ്റ്റ് ഈസ് വെരി ഇൻട്രസ്റ്റിംഗ്. ഫോറസ്റ്റിൽ പോയി താമസിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. സോ ഹിയർ വി ഹാവ് എ സ്റ്റോറി അബൌട്ട് ദിസ് ഫോർ ചിൽഡ്രൻ ആൻഡ് ദെയർ ഗാർഡിയൻ ജേക്കബ് ഹു ലിവ് ഇൻ ദ ഫോറസ്റ്റ്. റെഡി? സോ ഇൻ ടു ദ ഫസ്റ്റ് പാരഗ്രാഫ്. Jacob arrived at the cottage and found the children outside the door watching for him. They all hastened to him and the dog rushed before them to welcome his master. One more paragraph. Down, Smoker, good dog. Well, Mr. Edward, I have been as quick as I could. How have you, Mr. Humphrey,
and your sisters behaved. But we must not remain outside today, for the troopers are storing the forest and may see you. Let us come in directly, for it would not do that they should come here. You see, once again, Jacob arrived at the cottage. What is meant by cottage? What is meant by cottage? House. No, tent. House. Cottage. Okay. So Jacob arrived at the tent. Who is Jacob? Who is Jacob? Guardian of the children. ഈ നാല് ചിൽഡ്രന്റെയും ഗാർഡിയൻ ആണ്, പ്രൊട്ടക്ട് ചെയ്യുന്ന ആളാണ്. ഓക്കെ, ആൻഡ് ഹി ഈസ് ഓൾസോ വൺ ഓഫ് ദ ബെസ്റ്റ് ഫ്രണ്ട്സ് ഓഫ് ദിസ് ചിൽഡ്രൻസ് ഫാദർ. ഈ ചിൽഡ്രന്റെ ഫാദർ കേണൽ ബീവർലിയുടെ ഫ്രണ്ടും കൂടിയാണ് ജേക്കബ്. ഓക്കെ, സോ ജേക്കബ് അറൈവ് അറ്റ് ദ കോട്ടേജ് ആൻഡ് ഫൗണ്ട് ദ ചിൽഡ്രൻ ഔട്ട്സൈഡ് ദ ഡോർ വാച്ചിങ് ഫോർ ഹിം. അദ്ദേഹം വരുന്നത് നോക്കി ഇങ്ങനെ കുട്ടികൾ ഇങ്ങനെ കോട്ടേജിന് പുറത്ത് നിൽക്കുകയാണ്. They all hastened to him. What is hastened? Speed up. Speeded up. But all the speed is in. No. ഇങ്ങോട്ട് ചെന്നു, അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ചെന്നു. പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്. Outside of watching for him, they all hastened to him. And the dog rushed before them. അതിനു മുമ്പേ ആരോടി? ഡോഗ്. ദ ഡോഗ് ഹേസ്റ്റൻഡ് ഓർ ദ ഡോഗ് റാൻ ബിഫോർ ദം. ഹൗ മെനി ഓഫ് യു ഹാവ് ഡോഗ്സ് ഇൻ യുവർ ഹൗസ്? എത്ര പേർക്ക് ഡോഗ് ഉണ്ട് വീട്ടിൽ? ഉണ്ട്. ഒന്ന്. ഓക്കെ, യു ഹാവ്. ഇഫ് യു ഹാവ്. എനിവേ, യു നോ, ദേ ബിഹേവ് വെരി നൈസ്ലി. ദേ ആർ വെരി, ആക്ച്വലി ദേ ആർ വെരി ഗുഡ്. നല്ല സ്നേഹമുള്ള മൃഗങ്ങളാണ് ഡോഗ്സ്. അങ്ങനെയാണെങ്കിൽ ഈ ടൗണിൽ കൂടെ കാണത്തില്ല സ്ട്രീറ്റ് ഡോഗ്സ്? അതിനെയോ അതുങ്ങൾ കൂട്ടം കൂടി കുറയാനൊക്കെ ഉണ്ടാവും. അങ്ങനെ നടക്കുമ്പോൾ ചിലപ്പോൾ നമ്മളെയൊക്കെ ആക്രമിച്ചേക്കും, കാരണം നമ്മളെ നമുക്ക് പരിചയമുള്ളവരല്ല, അവർക്ക് പരിചയമുള്ളവരല്ല. അതുകൊണ്ട് ഒരു പക്ഷേ ആക്രമിച്ചേക്കാം, അതുകൊണ്ടാണ് സ്ട്രീറ്റ് ഡോഗ്. പക്ഷെ നമ്മുടെ വീടുകളിലൊക്കെ വളർത്തുന്ന ഡോഗ്സ് വളരെ ഫേത്ത്ഫുൾ ആണ്. വെരി very much loving also. Hengira sathe ayirikkum. Anyway, here the dog rushed before them to welcome his master. Masterine welcome cheyan vendi dog aadyam poi. Down, smoker, good dog. Down, nolgalda paaruka irikkuka. Smoker, good dog. Kola smoker naayika inde pere. Well, Mr. Edward, I have been as quick as I could. Mr. Edward, ഞാൻ എത്രയും പെട്ടെന്നാണ് വന്നത്. ഹൗ ഹാവ് മിസ്റ്റർ ഹംഫ്രി ആൻഡ് യുവർ സിസ്റ്റേഴ്സ് ബിഹേവ്? ഹംഫ്രിയും സിസ്റ്റേഴ്സും ഒക്കെ എങ്ങനെയാണ് ബിഹേവ് ചെയ്തത്? ബട്ട് വി മസ്റ്റ് നോട്ട് റിമെയിൻ ഔട്ട്സൈഡ് ടുഡേ. ഇന്ന് നമ്മൾ പുറത്തിരിക്കാൻ പാടില്ല, ഈ കോട്ടേജിന്റെ പുറത്ത് വരാൻ പാടില്ല. വൈ? എന്തായിരിക്കും കാരണം? ആന വലുവായിട്ടാണ്. അതാ കടുവ. ഓർ എനി ഓഫ് സച്ച് വൈൽഡ് ആനിമൽസ്? എന്തുകൊണ്ടായിരിക്കും ഇന്ന് കോട്ടയിൽ നിന്ന് പുറത്തിരിക്കാൻ പാടില്ല, ഇന്ന് നമ്മൾ വീടിന് അകത്ത് തന്നെ ഇരിക്കണമെന്ന് പറയാൻ കാരണം? വൈൽഡ് ആനിമൽസ് ഉള്ളൊരു ആൻസർ വന്നിട്ടുണ്ട്. ഓക്കെ, വേറെ എന്തെങ്കിലും എനി മോർ ആൻസേഴ്സ്? തണുപ്പടിക്കുമ്പോ പനിയായിട്ടും വരുന്നതായിട്ടാണ്. ആ, തണുപ്പടിക്കുമ്പോ പനി. ഓക്കെ, രണ്ടാമത്തെ ആൻസർ. ഇനി മോർ? സോൾജിയേഴ്സ്. മൂന്നാമത്തെ ആൻസർ. ഇതില് മൂന്ന് ആൻസേഴ്സും കറക്റ്റ് ആകാം, പക്ഷേ ഇവിടുത്തെ ആൻസർ മൂന്നാമത്തെ ആൻസർ ആണ് കറക്റ്റ്. സോൾജിയേഴ്സ്. എങ്ങനെ? ഇവിടെ ഇവര് രക്ഷപ്പെട്ട് വന്നിരിക്കുന്നതല്ലേ, പാർലമെന്റേറിയൻസിന്റെ അടുത്ത് നിന്ന് രക്ഷപ്പെട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ട്രൂപ്പ് സോൾജിയേഴ്സ് അവിടെ വാണ്ടർ ചെയ്യുന്നുണ്ട് ഫോറസ്റ്റിലൂടെ, ഇവരെ തപ്പി നടക്കുന്നുണ്ട്. അപ്പോൾ അവര് വരുമ്പോൾ ഒരു പക്ഷേ കണ്ടിട്ടുണ്ടെങ്കിൽ, പുറത്ത് കണ്ടിട്ടുണ്ടെങ്കിൽ പിടിക്കപ്പെടും. അതുകൊണ്ടാണ് വി മസ്റ്റ് സ്റ്റേ ഇൻസൈഡ് ടുഡേ.
Here is in the next paragraph, you can see there, oh sorry, but in same paragraph, which behaved. But we must not remain outside today, for the troopers are soaring the, forest, and may see you. Troopers, soldiers are wandering here and there in the outside, and they may see you. And let's come in directly, for it would not do that they should come here. ഒരു പക്ഷേ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് രക്ഷപ്പെടണം, നമ്മളെ കണ്ടാൽ തിരിച്ചറിയാൻ പാടില്ല. So, will they burn the cottage down? Inquired Alice as she shook Jacob's hand. ജേക്കബിന്റെ കൈ പിടിച്ച് കുലുക്കിക്കൊണ്ടൊരു കൊച്ചു ചോദിച്ചു. ആലീസ് നെയ്ഡ് ആലീസ് ഇൻക്വയർഡ്. ഇൻക്വയർ മീൻസ് എൻക്വയർ, അന്വേഷിക്കുക. എന്താണ് ചോദിച്ചത്? ആസ് ഹി ഷുക്ക് ജേക്കബ്സ് ഹാൻഡ്സ്. നമ്മുടെ കോട്ടേജ് അവര് തല്ലി പൊളിച്ച് കളയുവോ, ഇച്ചു പൊളിക്കുവോ? യെസ് മൈ ഡിയർ, ഐ തിങ്ക് ദേ വുഡ് ഇഫ് ദേ ഫൗണ്ട് ദാറ്റ് യു ആൻഡ് യുവർ ബ്രദേഴ്സ് വേർ ഇൻ ഇറ്റ്. But we must not let them see you. എന്താ ചെയ്യേണ്ടത്? നമ്മൾ ഇവിടെ ഉണ്ടെന്ന്, നിങ്ങൾ ഇവിടെ ഉണ്ടെന്ന്, നിങ്ങൾ നാലു പേര് ഇവിടെ ഉണ്ടെന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ അവർ ഉറപ്പായിട്ടും കോട്ടേജില് എന്ത് ചെയ്യും? ചിലപ്പോ അതെല്ലാം പൊളിച്ചു കളയും, അവരാക്രമിക്കും. ഓക്കെ, അപ്പൊ എനിക്കൊരു സംശയം. ഇതുവരെയും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ കോട്ടേജില് ഇങ്ങനെ ഈ സോൾജിയേഴ്സ് വരുന്നു, ആക്രമിക്കുന്നു, തുടങ്ങുന്നു എന്നൊക്കെയാണ്. പിന്നെ എങ്ങനെയാണ് അത് ലേണിംഗ് ടു കുക്ക് എന്നൊരു ഹെഡിങ് വരുന്നത്? ലേണിംഗ് കുക്ക് ചെയ്യാൻ വേണ്ടി പഠിപ്പിക്കുന്നു. ആ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പഠിപ്പിക്കുന്നതാണ്, അങ്ങോട്ട് വരുന്നതേ ഉള്ളൂ, നമ്മൾ അവിടെ വരെ എത്തുന്നതേ ഉള്ളൂ. ഓക്കെ, they all entered the cottage. They all entered the cottage, which consisted of one large room in front and two back rooms for bedrooms. There was also a third bedroom which was behind the other two and did not have any furniture in it. അങ്ങനെ they all entered the cottage, which consisted of one large room in front. ഒരു റൂം ഫ്രണ്ടില്, ലാർജ് റൂം, ആൻഡ് ടു ബാത്ത്റൂംസ് ഫോർ ബെഡ്റൂംസ്. രണ്ട് ബെഡ്റൂംസ്, രണ്ട് ബാത്ത്റൂംസും ഉണ്ട്. There was also a third bedroom, മൂന്നാമതൊരു ബെഡ്റൂമും കൂടി ഉണ്ട്, which was behind the other two and did not have any furniture in it. ഫർണിച്ചർ ഫ്ലോറലും പറയുന്നത് ഫർണിച്ചർ തന്നെയാണ്. നമ്മൾ ഫർണിച്ചേഴ്സ് എന്ന് പറയാറില്ല. ആരെങ്കിലും ഫർണിച്ചേഴ്സ്, നമ്മുടെ വീടുകളിലെ ഫർണിച്ചേഴ്സ് ഒക്കെ എടുത്ത് മാറ്റാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തെറ്റാണ്. ഫർണിച്ചേഴ്സ് അല്ല, ഫർണിച്ചർ തന്നെയാണ്. ഓക്കെ, സോ ഫർണിച്ചർ സിംഗുലർ ആൻഡ് ഫ്ലോറൽ ആർ ഓൾസോ സെയിം. ഫ്ലോറൽ ഈസ് ഓൾസോ ഫർണിച്ചർ. നൗ ഹിയർ ഇറ്റ് ഡിഡ് നോട്ട് ഹാവ് എനി ഫർണിച്ചർ ഇൻ ഇറ്റ്. ഒറ്റ ഫർണിച്ചർ പോലും ഇല്ല. എവിടെ എവിടെയാ ഫർണിച്ചർ ഇല്ലാത്ത? മൂന്നാമത്തെ ബെഡ്റൂമിൽ. ഓക്കെ, സോ ഇൻ ദ ഫ്രണ്ട് ദേർ ഈസ് എ വൺ ലാർജ് റൂം ആൻഡ് ദ ബാക്ക് ഓഫ് ദാറ്റ് വൺ ടു ബാക്ക് റൂംസ് ഫോർ ബെഡ്റൂംസ് ആൻഡ് ദേർ വാസ് ഓൾസോ എ തേർഡ് ബെഡ്റൂം വിച്ച് വാസ് ബിഹൈൻഡ് ദ അതർ ടു. ആ ബാക്കി രണ്ടെണ്ണത്തിന് പുറകിൽ, ഏറ്റവും പുറകിലായിട്ട് മൂന്നാമതൊരു ബെഡ്റൂമും കൂടെ. Now let's see what we can have for dinner. നമ്മുടെ ലെസണിലേക്ക് വരികയാണ്, നമ്മുടെ സ്റ്റോറി, അതായത് പ്രോപ്പർ സ്റ്റോറിയിലേക്ക് വരികയാണ്. What is that? Now let's see what we can have for dinner. The venison left, I know, for Jacob. Come, we must all be useful. Who will be cook? Okay, now let's see what we can have for dinner. What is dinner? What time do you take dinner? ഈ ഡിന്നർ എന്ന് പറയുന്നത് നമ്മൾ നൈറ്റ് ഫുഡിനാണ് സാധാരണ നമ്മൾ ഡിന്നർ എന്ന് പറയുക.
ഫുഡ് ആണ്, ഫുഡ്, ഫുഡ് അല്ല, ഫുഡ് എന്ന് നമ്മൾ ചുമ്മാ പറയുന്നേ ഉള്ളൂ, ശരിക്കും പറയുന്നത് ഫുഡ് എന്നല്ല, ഫുഡ്, ഫുഡ്. സോ നൈറ്റ് ഫുഡിനാണ് എന്ന് പറയുന്നത് ഡിന്നർ എന്ന് പറയുക. സാധാരണ നൈറ്റ് ഫുഡിന് നമ്മൾ ഡിന്നർ എന്നല്ല പറയുക, വേറൊരു പേരുണ്ട്. ക്യാൻ യു, ഡു യു നോ? സാധാരണ യൂഷ്വൽ നൈറ്റ് ഫുഡ് ഈസ് നോൺ ആസ് സപ്പർ. കേട്ടിട്ടുണ്ടോ സപ്പർ? കേട്ടിട്ടുണ്ടോ? ഒരു ബി വിട്ടു പോയിട്ടുണ്ടെങ്കിൽ സൂപ്പർ ആകും, അത് വേറെ. എസ് യു പി പി ഇ ആർ ആണ് സപ്പർ. ഓക്കെ, സപ്പർ ഈസ് നൈറ്റ് ഫുഡ്. സാധാരണ നമ്മൾ കഴിക്കുന്ന ഫുഡാണ് നൈറ്റ് ഫുഡ്, ദാറ്റ് ഈസ് വാട്ട് ഈസ് കോൾഡ് സപ്പർ. ബട്ട് അനദർ വൺ ഈസ് ഡിന്നർ. ഡിന്നർ വി സേ ഇറ്റ്സ് സം മോർ ഐറ്റംസ് ആൻഡ് സോ ഓൺ, കുറച്ച് കൂടുതൽ സാധനങ്ങളൊക്കെ ഉച്ചയ്ക്ക് ഒരു ഒരു സെലിബ്രേഷൻ മോഡിലാണ് നമ്മൾ സാധാരണ ഡിന്നർ എന്ന് ഉപയോഗിക്കുക നൈറ്റ് ഫുഡിന്. ഓക്കെ, സാധാരണ ആണെങ്കിൽ സപ്പർ ആണ്, അല്ലെങ്കിൽ കുറച്ച് ഐറ്റംസ് ഒക്കെ കൂടുതൽ ഒന്നിച്ച് സെലിബ്രേഷൻ ഒക്കെ ഉണ്ടെങ്കിൽ ഡിന്നർ. നൗ വാട്ട് യു ക്യാൻ ഹാവ് ഫോർ ഡിന്നർ? ദർ ഈസ് വെനീസൻ ലെഫ്റ്റ്. വാട്ട് ഈസ് വെനീസൻ? വാട്ട് ഈസ് വെനീസൻ? അവിടെ ഉണ്ടല്ലോ മീറ്റ് ഓഫ് ഡിയർ. ആ മീറ്റ് ഓഫ് ഡിയർ മാനിന്റെ ഇറച്ചിയാണ്. മാനിറച്ചി കഴിച്ചിട്ടുണ്ടോ ആരെങ്കിലും? ആ ഇനി ഉണ്ടേലും ഉണ്ടെന്ന് പറയണ്ട, പോലീസ് ഒന്ന് അറസ്റ്റ് ചെയ്യും ചിലപ്പോ. അതിന്റെ കാരണം അതെ, കാട്ടിലെ ഒരു മൃഗങ്ങളെയും പിടിക്കാൻ മേല, കൊല്ലാൻ മേല, തിന്നാൻ മേലാന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും കാരണവശാൽ ഇപ്പൊ ഇപ്പൊ ഇവിടെ നോക്കിയേ, അവിടെ മാനിറച്ചി മിച്ചം ഇരിപ്പുണ്ടെന്നാ പറഞ്ഞു. അപ്പൊ അവര് കൂളായിട്ടാണ്, അവർ നായാട്ട് അവർ മാനിനെ അങ്ങ് പിടിച്ചു, എന്നിട്ട് അതിന്റെ ഇറച്ചിയൊക്കെ എടുത്ത് കൊറേ കഴിച്ചു, ബാക്കി കുറച്ച് മിച്ചം ഇരിപ്പുണ്ടെന്നാ പറഞ്ഞത്. പക്ഷേ ഇതൊന്നും ഇല്ലാത്തൊരു, നമുക്കറിയാം ഇപ്പം ഒരു അന്നാനെ പോലും പിടിക്കാൻ പറ്റില്ല. ഒരു കാട്ടുപോയലിനെ പിടിച്ചിട്ടുണ്ടെങ്കിലും ജയിലിലാണ്, ജാമ്യം കിട്ടില്ല. നായാട്ടം എനിക്ക് ഒന്നും ഇപ്പൊ അലോഡല്ല. കാരണം എന്തായിരിക്കും? വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, അതുങ്ങളുടെ എല്ലാം എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നു, മൃഗങ്ങളുടെയും പശുക്കളുടെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് ഇപ്പം ഇതൊന്നും അലൗഡ് അല്ലാത്തത്. ഓക്കെ, സോ എനിവേ വാട്ട് ഇസ് ദാറ്റ്? ദർ ഈസ് വെനീസൻ ലെഫ്റ്റ്. ഐ നോ സബ്ജക്ട്, കം, വി മസ്റ്റ് ബി or we must all be useful. ellavarkku endengilum joli undu, endengilum pani undu. Who will be cook? aarana cook aavuka? anganeyana cooker aara? what is the difference between cook and cooker? cook cheyna aalane endu parayum? cook ennu parayum. anganeyana cooker? dance cheyna aalu dancer. അങ്ങനെയാണ് കുക്ക് ചെയ്യുന്ന ആള് കുക്കർ അല്ലേ വരണ്ടേ? ഓക്കെ, എനിവേ കുക്ക് ചെയ്യുന്ന ആളെ കുക്ക് എന്നാണ് പറയുക. കുക്കർ എന്നുള്ളത് വെസലാണ്, ഒരു പാത്രമില്ലേ, വെസൽ കുക്കർ എന്ന് കേൾക്കുന്നില്ലേ, അതാണ് പ്ലേറ്റ്. വെസൽ ഈസ് കോൾഡ് കുക്കർ. ഹിയർ ഈസ് കുക്ക് ഈസ് ഈസ് ദ വൺ ഹു കുക്സ്. ഓക്കെ, ഹൂ വിൽ ബി ദ കുക്ക്? ഐ വിൽ ബി cook, said Alice. If you will show me how, എങ്ങനെ ചെയ്യാം എന്ന് എന്നെ കാണിച്ചു തരികയാണെങ്കിൽ ഞാൻ കുക്ക് ആയിക്കൊള്ളാം എന്ന് ആലീസ് പറഞ്ഞു. ആലീസ് വൺ ഓഫ് ദ ചിൽഡ്രൻ, കുട്ടികളിൽ ഒരാളാണ് ആലീസ്. ആലീസ് പറഞ്ഞു ഞാൻ കുക്ക് ആയിക്കൊള്ളാം. Now I am asking you, who will be the cook? നിങ്ങൾ ആര് കുക്ക് ആകും? ലെസണുമായിട്ടൊന്നും ചിന്തിക്കണ്ട, ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്. നിങ്ങൾ ഇപ്പൊ ഫോറസ്റ്റിലാണ് എന്റെ കൂടെ. ഐ ആം ആസ്കിങ് യു, ഹു വിൽ ബി ദ കുക്ക്? ആര് കുക്ക് ചെയ്യും? നമ്മൾ കുക്ക് ചെയ്യും എല്ലാവരും കൂടെ അല്ലേ? എന്നാൽ ഒരാൾ മൊത്തത്തിലൊരു കൺട്രോൾ ചെയ്യാൻ ഒരാൾ വേണ്ടേ? ഈ കൂടെ ഏറ്റവും കൂടുതൽ കുക്ക് അറിയ കുക്കിംഗ് അറിയാവുന്ന ആരാ? അതൊരു ടെസ്റ്റ് ചെയ്യേണ്ടി വരും. കുക്ക് ചെയ്തിട്ട് കാര്യമില്ലാതെ ബാക്കിയുള്ളവർക്ക് കഴിക്കാനും കൂടെ പറ്റണം, അതാ അല്ലേ? നമുക്ക് ആർക്കും കുക്ക് ചെയ്യാം, എങ്ങനെയും കുക്ക് ചെയ്യാം, പക്ഷെ അത്
ബാക്കിയുള്ളവർക്ക് അത് ഇഷ്ടപ്പെടുമ്പോഴാണ് അല്ലെങ്കിൽ ടേസ്റ്റ് വരും നല്ലതാണെന്ന് പറയുമ്പോഴാണ് നമുക്ക് സക്സസ്ഫുൾ ആയത് വരുന്നത്. നമ്മൾ ബുക്ക് ചെയ്തിട്ട് നമ്മൾ തന്നെ ഇഷ്ടപ്പെടും, സൂപ്പർ ആയതുപോലെ നമ്മൾ തന്നെ കഴിക്കുവാണെങ്കിലോ സക്സസ്ഫുൾ ആയെന്ന് നമുക്ക് ഒരുപക്ഷെ പറയാൻ പറ്റില്ല, കാരണം ബാക്കിയുള്ളവർ കൂടി ഇഷ്ടപ്പെടുന്നില്ലേ. ഓക്കെ, എനിവേ അറ്റ് ദാറ്റ് പോയിന്റ് ഇസ് നൗ വി വിൽ സ്റ്റോപ്പ്, നൗ വിൽ സ്റ്റോപ്പ് ദെയർ. If you show me how, അവിടെ ചെറിയൊരു മാർക്ക് ചെയ്തത് we will continue in the next period from there. And mind you, everyone should be there. Don't be absent, okay? So in the second class, everyone should be there. We need to complete a little bit more faster and so everyone should be there. So just a minute, I will take your attendance. Afzal Yusuf, absent. Ahmed Nijad, absent. Arjun Piraj, absent. Aramal Biju, absent. Ashwin Arar, present. Adil Api, present. Present. Halima, absent. Harinand, present. സുഭാഷ് ഇന്നലെ ഏതായിരുന്നു ക്ലാസ് ഉണ്ടായിരുന്നത് നിങ്ങൾക്ക്? സോഷ്യൽ. ഇന്നലെ എല്ലാരും പ്രസന്റ് ആയിരുന്നോ? ഈ നിർമ്മശൈലി ഒഴികെ ബാക്കി എല്ലാരും പ്രസന്റ് ആയിരുന്നു. എനിക്ക് അത്ഭുതം തോന്നുന്നു, കാരണം ഇതിനകത്ത് മൂന്നാം പ്രസന്റാ കാണുന്നത്, അതുകൊണ്ടാണ് ചോദിച്ചത്. ഇന്ന് ആകെ ഏഴ് എട്ട് പേരും പ്രസന്റ്, എട്ട് ഒമ്പത് ഒമ്പത് പേരും കഴിഞ്ഞു. ഇന്നലെ 16 പേരും പ്രസന്റ് ഉണ്ടായിരുന്നു എല്ലാരും. അതെ, ഇവിടെ നിർമ്മിച്ചു അവന് പിന്നെ സ്ഥിരമില്ലാത്തതാന്ന് തോന്നുന്നു അല്ലേ? നിർമ്മിച്ചു ഇല്ല. ഓക്കെ, എനിവേ വി വിൽ സ്റ്റോപ്പ് ഇറ്റ് ഫോർ നൗ. Let's continue in the second class. 1 o'clock, I think. 1 o'clock, guys. So everyone must be present, okay? Don't give me chance to call you and to come to your house also. So you need to, just a small work. Before that, you just read the lesson up to there. A page matter avade. Show me how and a lot of very on the Google night. Why can I? Okay? Read one time right now. And if you have any doubt, you can ask in the second class. Ready? Okay, see you in the next class then. Bye. Bye. Bye.